തീർത്ഥയാത്ര യമ്മൻ പാലൂര്. ആയിരം പെരുമ്പാമ്പു കൊണ്ടാരോ പിരിച്ചൊരു നീളമേറിയ കമ്പക്കയറാം പെരിയാറ്റിൽ. ആലില കൃഷ്ണൻ കണക്കത്രമേൽ ലാളിത്യമാർന്നായാസമെന്നിയേ സൃഷ്ടി സംഹാരസ്ഥിതികളിൽ നിസ്വനായി നിരാലംബലോലനായി പെരുവിരലുത്സവം കണക്കിമ്പിക്കുടിച്ചും അമ്മിഞ്ഞപ്പാൽ തരുന്ന രുചി നിനച്ചൊരു പുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞും കുഞ്ഞിക്കണ്ണിൽ കളിമ്പം തുളുമ്പുന്ന കുസൃതിക്കിളുന്തുകൾ വിളഞ്ഞും പൊന്നേല സുതെളിഞ്ഞും പുലിനഖമണിഞ്ഞും മഞ്ഞപ്പട്ടിൻ കീറിനാലുടുപ്പിച്ച കോണകമൽപ്പം ചെരിഞ്ഞാണു മുൻഭാഗം തെല്ലുകിഴിഞ്ഞും ഗോപസ്ത്രീകളത്രമേൽ മുല ചുരന്നെടുത്തു മാറിൽ ചേർത്തോരദ്ഭുതം ഞാനും താനുമൊലിച്ചു ചങ്ങാടത്തിൽ. കഥ എങ്ങനെ തുടങ്ങണമെന്നറിയാതെ കവിതേ ഞാനും താനും കൂടി ഇത്തിരി വേഗം പോയ കർക്കിടകത്തിൽ കളഭം കലക്കിയ നീരിനാലിരുകരകവിഞ്ഞ പെരിയാറ്റിൽ കുലവെട്ടിയ വാഴപ്പിണ്ടിയാൽ ചങ്ങാടം തീർത്തിരുകൈകളിൽ ആത്മവിശ്വാസം തുന്നിച്ചേർത്ത് മിക്കതും പഴകിയ വീടിനോടൊരു നന്ദി വക്കു ചൊല്ലാനും നേരം പോക്കാതെ കണ്ണും പൊട്ടി പുതുവെണ്ണിലാവിൻ്റെ മുഗ്ധ സൗന്ദര്യം മോഹിച്ച് അധികം നവോന്മേഷം ബോധമെന്നിയേ മോന്തി ഉണ്ടിരിക്കുമ്പോൾ വിളിതോന്നിയ നായർക്കൊപ്പം മുണ്ടഴിച്ചൊരു തലക്കെട്ടുമായി പൂവൻ കോഴി കണക്കു കൂകിക്കൊണ്ട് കവിത ഞാനും താനും പുഴയിലൊഴുക്കിലേക്കിറങ്ങി ചെങ്ങാടത്തിൽ. അക്രമം മുങ്ങിച്ചാകാനുള്ളതാണ് ഈ യാത്രയെന്ന അക്കരയാലിൻ കൊമ്പത്തിരിക്കും ഒരു വൃദ്ധൻ. പോയ പത്തറുപതു കൊല്ലത്തെ മലവെള്ളം നേരിടാൻ കഴിഞ്ഞ തൻ്റെ ഇടവും ധിക്കാരവും കലർന്ന രാഗത്തിലാണുറക്കെ കൂകി. കുട്ടിക്കളിയല്ലിത് മലവെള്ളമാണ് ഓർമ്മിക്കേണം. നോക്കുക ആകാശം, കൊമ്പനാനകൾ കൂട്ടം കൂടിപ്പോക്കു നിർത്തിയതില്ല. കിഴക്കുമലയാറ്റൂർ മലയൊക്കെയും കുത്തിപ്പൊളിക്കും ഇവർ. പിന്നീട് ഉരുൾപൊട്ടിയാൽ വരവായി വൻ വൃക്ഷങ്ങളെ കുലുക്കി ചുറ്റിപ്പറിച്ചെടുത്തു തുമ്പിക്കയാൽ ഒരു തൂപ്പുപോൽ വലിച്ചെറിയും. വിഷജാതിയൊക്കെയും ഉള്ളം കയ്യിൽ പ്രാണനുമെടുത്തു പഞ്ഞെത്തും. ആ വർഗം കണ്ട വസ്തുവിൽ പിടികൂടും. വിഷമുള്ളവ കുറച്ചല്ല ദംശനമേറ്റാൽ വിഷമം. വിഷമിറക്കിയിടുവാൻ കെൽപ്പുള്ളവർ ഇപ്പുരാതന മണ്ണിലുള്ള വേരുകൾ ഉറപ്പിച്ചു നിർത്തിയ മഹാശക്തിതൻ രാസങ്ങളെ. കിട്ടിയ പാലിൽ കൂട്ടുകൂട്ടിയ ജലമൊട്ടും തൊട്ടുനോക്കാതെ പാലു കുടിക്കും ഹംസം പോലെ. ശരിക്കു തിരിച്ചറിഞ്ഞെടുത്തു വേണ്ടും നേരത്തിനിയും മരിക്കാതെ ജീവനെ കൂട്ടിനുള്ളിൽ ഒതുക്കി നിറുത്തുവാൻ പാടുപെട്ട് ഒരു മഹാവിഷവൈദ്യനെ തേടിയലയും ദുഃഖാർത്തരെ. ശരിക്കു തിരിച്ചറിഞ്ഞെടുത്തു വേണ്ടും നേരത്തിനിയും മരിക്കാതെ ജീവനെ കൂട്ടിനുള്ളിൽ ഒതുക്കി നിറുത്തുവാൻ പാടുപെട്ടൊരു മഹാവിഷവൈദ്യനെ തേടി അലയും ദുഃഖാർത്തരെ. കണ്ണുചിമ്മാതെ വാനം നോക്കി നിൽക്കുമ്പോൾ കൂനിക്കെന്ന പോൽ അഹല്യയ്ക്കു നിത്യതാരുണ്യം പോലെ രാസവിദ്യയാൽ എന്ന പോലെയും ദിവ്യസ്പർശ സാഹസ പ്രയോഗത്താൽ രക്ഷിക്കാനാരുണ്ടിപ്പോൾ. പ്രളയം കണക്കുതിക്കൊക്കെയും മുങ്ങിപ്പായും മലവെള്ളത്തിനൊഴുക്കുത്തിൽ അപ്പെട്ടാൽ എല്ലാം മറക്കാം. ബഹുരസമാണൊരു ചെറുതോണി ഇറക്കം.
ആരും കാണാതൊലിക്കും ശവങ്ങളെ പിടിച്ചു കഴുത്തിലും കാതിലും ധരിച്ചവയറുക്കാം. വൈരക്കല്ലു പതിച്ച മുക്കുത്തികൾ പറിക്കാം, തട്ടും പുറത്തിരിക്കും ഗ്രന്ഥങ്ങൾ സംഭരിക്കാം. ആനക്കൊമ്പുകൂടിയും നേടാമല്ലോ. എത്രയോ പുതുകൃഷിക്കാരു നമ്മുടെ നാട്ടിൽ ഇത്തരം വെള്ളപ്പൊക്കമോർത്തു പ്രാർത്ഥന ചൊല്ലി പുതനാമൊരു ഹെലികോപ്റ്ററും വാങ്ങിക്കാത്തുകാത്തിരിക്കുകയാണ്. കവിതേ, ഞാനും താനും ഇടിമിന്നലിൻ തിളക്കത്തിൽ ഇത്തിരി കമ്പം പിടികൂടിയ മൂലം പിന്നെയുമൊലിക്കുന്നു. കരിവിട്ടിയാൽ ഇരുമുള്ളിനാൽ വെന്തേക്കിനാൽ ചെറുതമ്പകത്തിൻ്റെ കാതലാൽ ചെങ്ങാടങ്ങൾ എത്ര ലാഘവത്തോടെയാണു നിർമ്മിച്ചു പണ്ടു യാത്ര ചെയ്തവർ. കൊടുങ്കാറ്റിനെ കൂട്ടാക്കാതെ കടലൊക്കെയും താണ്ടി നൈൽ നദീതീരം പൂകി കഥയൊക്കെയും ശരിക്കറിഞ്ഞ് പിരമിഡിൻ മുമ്പിൽ അത്ഭുതം പൂണ്ടും ഫിനിക്സായി രൂപം കൊണ്ടും പഞ്ചതന്ത്രത്തിൻ പൊരുൾ പറഞ്ഞും താരുണ്യത്തിൻ അവതാരമാം ക്ലിയോപാട്രയെ കണ്ടും കാമിച്ചവളെ കുറിച്ചു നൂറായിരം സ്വപ്നം നെയ്തും സാർദ്ധവാഹക സംഘം പോലെ നാടുകൾ ചുറ്റി കീർത്തിയും ഐശ്വര്യവും നേടി നമ്മുടെ മണ്ണിൽ ശരിക്കു കരിപിടിച്ചുഴുതു വിതച്ച് കൊയ്തെടുത്ത് ദാരിദ്ര്യത്തെ തുടച്ചു മാറ്റിയില്ലല്ലേ. ഉദകക്രിയ ചെയ്തിടേണ്ടൊരെന്നുട ഹൃത്തിൽ ഭയസംഭ്രമം തിരനോക്കു തീർന്നിടും മുമ്പായി മൂക്കിലെ ചുട്ടിപ്പൂവു വീണുപോയി കണ്ണും നട്ടു ശ്ലാഘ്യരാം കാഴ്ചക്കാരുണ്ടായിരമിരിക്കുന്നു. പദമെത്രയും പതിഞ്ഞാണു ഞാനാടി, പക്ഷേ പരിഹാസ്യനായി തീരാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. താളമൊക്കെയും മാറിക്കഴിഞ്ഞു, നീലാംബരിയാണു രാഗമെന്നാരോ പറഞ്ഞു കേട്ടു ഞാനും. ഇനി എന്തിനി വേണം കവിതേ, ഞാനും താനും ഒരുമിച്ചൊലിച്ചു നാടായ നാടുകളെല്ലാം കണ്ടു നേടിയ ധനം കൊണ്ടിത്തിരി നിലം കൊണ്ട് പുത്തനാമൊരു ട്രാക്ടറും വാങ്ങി ചൽപ്പം നവധാന്യവും വിതച്ചിത്തിരി ഫാക്ടും ചേർത്ത്. കവിതേ കവിതേ, ഞാനും താനും കാത്തിരിക്കുക നല്ലു. പ്രളയം കഴിഞ്ഞു, കൈത്തോടുകളെല്ലാം വന്നു, പെരിയാറ്റിലെ വെള്ളം പോലും ഇത്തിരി താണു. കുന്നുകൾ വെടിഞ്ഞു താഴത്തു നെൽപ്പാടങ്ങളിൽ പിന്നെയും കൃഷി വലരിറങ്ങി. വെള്ളം കോരി നനച്ചും ചക്രം വച്ചു തിരിച്ചും പുഞ്ചപ്പാടം വിതച്ചും നെലിൻകതിർ പൊടിച്ചും കണ്ടു നീളെ. പായകെട്ടിയ കപ്പലെന്നോണം ഞാനും താനും കായലും കടന്നുപോയിടുകയാണപ്പോഴും. കടലിൻ നടുക്കൊലിച്ചെത്തിയ നാം അന്യോന്യം കവിതെ മുങ്ങിച്ചാകാൻ തങ്ങളിൽ പിടികൂടി. ഉപ്പുവെള്ളമാണെന്നും കടലുഗ്രമം പണം വിടർത്താടി നമ്മുടെ ചുറ്റും. യാത്ര ഇങ്ങനെ നടുക്കടലിൽ മുങ്ങിച്ചാകാൻ മാത്രമാണെന്നോ. യാത്ര ഇങ്ങനെ നടുക്കടലിൽ മുങ്ങിച്ചാകാൻ മാത്രമാണെന്നോ. അടുവൃദ്ധനെയോർത്തു നമ്മൾ.